കൊച്ചി പാലാരിവട്ടം മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായി മെയ് 1 മുതൽ 30 ദിവസത്തേക്ക് അടച്ചിടുന്നു. പാലം പണി പൂർത്തിയായി 3 വർഷം തികയുന്നതിന് മുമ്പാണ് അറ്റകുറ്റപ്പണിക്കായി പാലം അടയ്ക്കുന്നത്. ഇതോടെ വലിയ ഗതാഗത കുരുക്കാണ് നഗരത്തെ കാത്തിരിക്കുന്നത്. 2016 ഒക്ടോബർ 12-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലാരിവട്ടം മേൽപ്പാലം യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്. UDF സർക്കാരിന്റെ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ പാലത്തിന് ബലക്ഷയമുണ്ടെന്ന് പിന്നാലെ വ്യക്തമായി. ഉദ്ഘാടനം കഴിഞ്ഞ് 3 വർഷം തികയും മുമ്പ് തന്നെ മേൽപ്പാലത്തിന്റെ സ്ലാബുകൾക്കിടയിൽ വിള്ളലുകൾ സംഭവിച്ചു. പാലത്തിലെ ടാറിളകി റോഡും തകർന്ന നിലയിലാണ്. ഈ സാഹചര്യത്തിലാണ് 30 ദിവസം പാലത്തിലൂടെയുള്ള ഗതാഗതം നിർത്തിവെച്ച് അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നത്. 52 കോടി രൂപ ചെലവഴിച്ച പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഗുജറാത്ത് കമ്പനിയായ RDS കൺസ്ട്രക്ഷൻസ് ആയിരുന്നു. കേരള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിലായിരുന്നു പണികൾ നടന്നത്. പാലത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി നിരവധി സംഘടനകൾ പ്രതിഷേധവും ഉയർത്തിയിരുന്നു. അവർ ഈ പാലത്തിന്റെ ഡിസൈൻ ഉണ്ടാക്കിയത് അവരുടെ സ്വന്തം ഡിസൈൻ ആണെന്നും കേൾക്കുന്നു. സ്വന്തം ഡിസൈൻ ആണെങ്കിൽ അതിന് RBDC അപ്രൂവൽ കൊടുത്തപ്പോൾ വേണ്ട മേൽനോട്ടം ഉണ്ടായിട്ടുണ്ടോ? 1. 2, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ആ റോഡിൽ ഇങ്ങനെ ഒരു ഫ്ലൈ ഓവർ പണിയുമ്പോൾ ആ ഫ്ലൈ ഓവറിന് മദ്രാസ് IITയുടെ പ്രഷർ ചെക്ക് നടത്തിയിട്ടുണ്ടോ? അത് നടത്തേണ്ട ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടുണ്ടോ? ഈ കാര്യങ്ങൾ ഗൗരവതരമായി പരിശോധിച്ച് ആവശ്യമായ മുൻകരുതലെടുക്കുകയും ഇനി ഒരു പാലത്തിനിങ്ങനെ വരാതിരിക്കാൻ ഉള്ള ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനം ഉണ്ടാകണം. നിർമ്മാണം നടത്തിയ RDS കൺസ്ട്രക്ഷൻസിന് തന്നെയാണ് അറ്റകുറ്റപ്പണികളുടെയും ചുമതല. സ്കൂൾ തുറക്കും മുമ്പ് പണികൾ പൂർത്തിയാക്കി 1 ജൂണിന് പാലം തുറന്നു നൽകാനാണ് തീരുമാനം. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.